ഡുക്കാറ്റി മൾട്ടിസ്റ്റാഡയാണ് 950cc 2 സിലിണ്ടർ എഞ്ചിനാണ് ഇതിന് വന്നിരിക്കുന്നത്. ഡുക്കാറ്റിയുടെ ആ ഒരു റോ പവറൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ വണ്ടിയുടെ ഒരു ഹൈറ്റ് നോക്കിയാൽ തന്നെ കാണാം. എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അത്രയാ തന്നെ വരുന്നുണ്ട്. തോളിനെക്കാട്ടി മുകളിലാണ് ഇതിൻ്റെ ഹൈറ്റ് വന്നിരിക്കുന്നത്. ഡ്യൂക്ക് 390 അഡ്വഞ്ചറൊക്കെ ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ബൈക്കായിട്ട് തോന്നുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ വലുപ്പത്തിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. സ്പോർട്സ്, ടൂറിംഗ്, എൻഡ്യൂറോ, ഔബൻ എന്ന് പറയുന്ന 4 മോഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ 114 bhp ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഓഫ് റോഡിംഗ് പേർപ്പസിന് പറ്റിയ ഒരു സീറ്റിംഗ് പൊസിഷനാണ് വന്നിരിക്കുന്നത്. പില്യൺ സീറ്റും അത്യാവശ്യം വിട്ടുള്ള ഒരു സീറ്റൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഡുക്കാറ്റി എന്നുള്ള ഒരു ബ്രാൻഡിങ് തന്നെ ഭയങ്കര അയക്കരുത്. നമുക്ക് ഇതിൻ്റെ ഒരു എക്സോസ് നോട്ട് നമുക്കൊന്ന് കേട്ട് നോക്കാം. സീറ്റിങ്ങിൻ്റെ ആ ഒരു ഡിസൈൻ പോയിരിക്കുന്നുണ്ടോ? ഇപ്പോൾ മനസ്സിലാക്കാണല്ലോ നിങ്ങൾക്ക് വണ്ടിയുടെ ആ ഒരു എങ്ങനെയുണ്ട് സൗണ്ട്?